So, good morning, dear students. Today we are going to see the grammar section of your chapter 12 Camels versus Trains. We need to discuss about a reported speech today. Okay, so we shall go through the portion. So, what is a reported speech? എന്താണ് reported speech? When we tell someone what another person said is called reported speech. ഒരാൾ പറഞ്ഞതിനെക്കുറിച്ച് നമ്മൾ വേറൊരാളോട് പറയുന്നതിനാണ് റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് പറയുന്നത്. ഒരാൾ പറഞ്ഞൊരു കാര്യം നമ്മൾ പോയിട്ട് വേറൊരാളോട് സംസാരിക്കുമ്പോൾ അത് റിപ്പോർട്ടഡ് സ്പീച്ചിലാണ് നമ്മൾ സംസാരിക്കുന്നത്. റിപ്പോർട്ടഡ് സ്പീച്ചിനെ ഇൻഡയറക്റ്റ് സ്പീച്ച് എന്നും പറയും. ഡയറക്റ്റ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ കോട്ടിങ് ദ എക്സാക്റ്റ് വേർഡ്സ് ഓഫ് ദ സ്പീക്കർ. നമ്മൾ ഒരു കാര്യം ഒരാളോട് പറയുന്നതാണ് ഡയറക്റ്റ് സ്പീച്ച് എന്ന് പറയുന്നത്. ഇനി ഇൻഡയറക്റ്റ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ നറേറ്റിംഗ് ദ വേർഡ്സ് ഓഫ് ദ സ്പീക്കർ. വേറെ ആരെങ്കിലും പറഞ്ഞ കാര്യം നമ്മൾ പോയിട്ട് മൂന്നാമതൊരാളോട് പോയി പറയുമ്പോൾ അത് ഇൻഡയറക്റ്റ് സ്പീച്ചിലാണ് അല്ലെങ്കിൽ റിപ്പോർട്ടഡ് സ്പീച്ചിലാണ് എന്ന് പറയാം. ഇനി ഈ റിപ്പോർട്ടഡ് സ്പീച്ച് യൂസ് ചെയ്യുന്നതിന് കുറേ നിയമങ്ങളുണ്ട്. അതേതൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Now we are going to see the changes that happens in tense from direct speech to indirect speech. ഈ ഡയറക്റ്റ് സ്പീച്ചിൽ നിന്ന് ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്കാകുമ്പോൾ അല്ലെങ്കിൽ മാറ്റുമ്പോൾ ടെൻസിന്, അതായത് ഒരു സെൻറ്റൻസിലുള്ള വെർബിൻ്റെ പോർഷനിലാണ് ടെൻസ് ചേഞ്ച് ആകുന്നത്. അതിനെന്താണ് ചേഞ്ചസ്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചേഞ്ചസ് വരുന്നതെന്ന് നമുക്കൊരു ചാർട്ടിൽ നോക്കാം. എങ്ങനെയാണ് ടെൻസിൻ്റെ ചേഞ്ചസ് വരുന്നതെന്ന് ചാർട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇതിൽ സിമ്പിൾ പ്രസൻറ്റ്, ഡയറക്റ്റ് സ്പീച്ചിൽ സിമ്പിൾ പ്രസൻറ്റിലുള്ള വെർബ് ചേഞ്ചസ് ടു സിമ്പിൾ പാസ്റ്റ് ആകുന്നു. അതായത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലുള്ളൊരു വെർബ് ഡയറക്റ്റ് സ്പീച്ചിൽ സിമ്പിൾ പ്രസൻറ്റിലുള്ള വെർബ് അത് സിമ്പിൾ പാസ്റ്റിലേക്കാവുന്നു. പ്രസൻറ്റ് കണ്ടിന്യൂസിലുള്ള വെർബ് പാസ്റ്റ് കണ്ടിന്യൂസിലേക്കാവുന്നു. പ്രസൻറ്റ് പെർഫെക്റ്റിലുള്ള ഒരു വെർബ് ഇൻഡയറക്റ്റ് സ്പീച്ചിലാക്കുമ്പോഴത്തേക്ക് അത് പാസ്റ്റ് പെർഫെക്റ്റ് ആകുന്നു. പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിലുള്ള ഒരു വെർബ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആകുന്നു. സിമ്പിൾ പാസ്റ്റിലുള്ള വെർബ് പാസ്റ്റ് പെർഫെക്റ്റ് ആകുന്നു. പിന്നെ പാസ്റ്റ് കണ്ടിന്യൂസിലുള്ള ഒരു വെർബ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആകുന്നു. Now we are going to see the changes that happens for pronouns and modals from direct speech to indirect speech. ഈ ഡയറക്റ്റ് സ്പീച്ചിൽ നിന്ന് ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ പ്രൊനൗൺസിനും അതുപോലെ മോഡൽസിനും ഒക്കെ ഉള്ള ചേഞ്ചസ്, അത് ഡയറക്റ്റ് സ്പീച്ചിൽ നിന്ന് ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ അതിന് വരുന്ന വ്യത്യാസങ്ങളാണ് ഈ ചാർട്ടിൽ കാണുന്നത്. ഗോ ത്രൂ ദ ചാർട്ട്. ഐ, ഹി അല്ലെങ്കിൽ ഷീ ആയി മാറുന്നു. യു, ഹി, ഷീ അല്ലെങ്കിൽ ദേ ആയി മാറുന്നു. വി എന്നുള്ളത് ദേ ആയി മാറുന്നു. ദേ, ഇറ്റ് എന്നുള്ളത് ദേ, ഇറ്റ് തന്നെയായിട്ട് ഇരിക്കുന്നു ഇൻഡയറക്റ്റ് സ്പീച്ചിൽ. ഹി ആൻഡ് ഷീ എന്നുള്ളത് ഹീയും ഷീയും തന്നെയായിട്ടിരിക്കുന്നു ഇൻഡയറക്റ്റ് സ്പീച്ചിൽ. അസ് എന്നുള്ള ഡയറക്റ്റ് സ്പീച്ചിൽ അത് ചേഞ്ച് ആകുമ്പോൾ ദം എന്നുള്ളതാകുന്നു ഇൻഡയറക്റ്റ് സ്പീച്ചിൽ. അവർ എന്നുള്ളത് ദെയർ എന്ന് ചേഞ്ച് ആകുന്നു. ഹിസ്, ഹർ, ഇറ്റ്സ് എന്നുള്ളത് ഹിസ്, ഹർ, ഇറ്റ്സ് എന്ന് തന്നെ ഇരിക്കുന്നു ഇൻഡയറക്റ്റ് സ്പീച്ചിലും. ഇനി മോഡൽസ്. ക്യാൻ എന്നുള്ളത് കുഡ് ആവുന്നു. മേ എന്നുള്ളത് മൈറ്റ് ആവുന്നു. ഷാൽ ഷുഡ് ആവുന്നു. വിൽ വുഡ് ആവുന്നു. മസ്റ്റ് ഹാഡ് ടു, വുഡ് ഹാവ് ടു എന്ന് ചേഞ്ച് ആവുന്നു. ഓട്ട് ടു എന്നുള്ളത് ഓട്ട് ടു തന്നെയായിട്ട് നിൽക്കുന്നു. നെക്സ്റ്റ് ചാർട്ട് കാണിക്കുന്നത് ചേഞ്ചസ് ഇൻ ടൈം ആൻഡ് പ്ലേസ്. റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ വരുന്ന ടൈമിനും പ്ലേസിനൊക്കെ വരുന്ന ചേഞ്ചസ്. അതിൽ ഡയറക്റ്റ് സ്പീച്ചിൽ നൗ എന്നുള്ളത് ഇൻഡയറക്റ്റ് സ്പീച്ചിലാക്കുമ്പോൾ ദെൻ ആവുന്നു. ഹിയർ എന്നുള്ളത് ദെയർ ആവുന്നു. ടുഡേ ദാറ്റ് ഡേ ആവുന്നു. ടുമോറോ ദ നെക്സ്റ്റ് ഡേ ആവുന്നു. ലാസ്റ്റ് വീക്ക് ദ പ്രീവിയസ് വീക്ക് ആവുന്നു. ദിസ് ദാറ്റ് ആവുന്നു. ടുനൈറ്റ് ദാറ്റ് നൈറ്റ് ആവുന്നു. ദീസ് ദോസ് ആവുന്നു. എഗോ ബിഫോർ ആവുന്നു. ദസ് സോ ആവുന്നു. ഹിദർ ദിദർ ആവുന്നു. ഹെൻസ് ദെൻസ് ആവുന്നു. നെക്സ്റ്റ് ഫോളോയിങ് ആവുന്നു. അറ്റ് വൺസ് ജസ്റ്റ് ദെൻ ആവുന്നു.
ഡേ ആഫ്റ്റർ ടുമോറോ ഇൻ 2 days ടൈം എന്നാവുന്നു. ഡേ ബിഫോർ യെസ്റ്റർഡേ എന്നുള്ളത് 2 days ബിഫോർ എന്നാവുന്നു. Go through the chart. Now open your textbook page number 139. Section Grammar. Read this pair of sentences. I stood on the mount of coal with the camera in my hand. The director said. അത് റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ ആൻസർ എങ്ങനെ വരും? The director said that he stood on the mound of coal with the camera in his hand. റിപ്പോർട്ടഡ് സ്പീച്ചിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും റിപ്പോർട്ടഡ് സ്പീച്ചിൽ വരുന്ന സെൻറ്റൻസുകൾ, ടൈപ്പ് ഓഫ് സെൻറ്റൻസുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ്മെൻറ്റുകൾ വരും, ഇമ്പറേറ്റീവ് സെൻറ്റൻസസ് വരും, ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസസ് വരും, എക്സ്ക്ലമേറ്ററി സെൻറ്റൻസസ് വരും. അപ്പോൾ ഈ 4 ടൈപ്പ് ഓഫ് സെൻറ്റൻസിന് വരുന്ന റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് വരുന്ന ചേഞ്ചസ് ആണ് ശരിക്കും റിപ്പോർട്ടഡ് സ്പീച്ചിൽ നമ്മൾ പഠിക്കുന്നത്. സ്റ്റേറ്റ്മെൻറ്റിനും ഇമ്പറേറ്റീവ് ടൈപ്പ് ഓഫ് സെൻറ്റൻസിനും ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസസിനും എക്സ്ക്ലമേറ്ററി സെൻറ്റൻസസിനും റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് ആകുമ്പോൾ എങ്ങനെ ചേഞ്ച് വരുന്നു, അതാണ് ശരിക്കും റിപ്പോർട്ടഡ് സ്പീച്ചിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ കാണുന്നത്. ഈ 4 ടൈപ്പ് ഓഫ് സെൻറ്റൻസിൻ്റെ ചേഞ്ചുകളാണ്, എന്തൊക്കെ നിയമങ്ങളാണ് അതിന് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടഡ് സ്പീച്ച് പറയുന്നത്. Now we shall go through the first set of exercises and we shall see the changes that happens when it is true. Now we are going to see the first set of exercises. Section A. Change these sentences into reported speech. Akhil said to Manyata, I am going to buy a gift for our teacher. You can see the answer there. Akhil told Manyata that he was going to buy a gift for their teacher. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ അതിൻ്റെ ആൻസർ ഇവിടെ എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് എന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. അവിടെ ക്വസ്റ്റ്യനിലുള്ള സെഡ് എന്നുള്ളത് അത് റിപ്പോർട്ടിംഗ് വേർബ്, അത് എന്തായി മാറി? ടോൾഡായി മാറി. സെഡ് എന്നുള്ളത് ടോൾഡായി മാറി. ആൻഡ് അഖിൽ ടോൾഡ് മാന്യത ദാറ്റ് എന്നൊരു കൺജങ്ഷൻ അവിടെ വന്നു. പിന്നെ ഐ എന്നുള്ള പ്രോനൗൺ ഹീ ആയി മാറി. ആം ഗോയിങ് എന്നുള്ള വെർബ് വാസ് ഗോയിങ് എന്ന് മാറി. അതാണ് അവിടെ വന്നിരിക്കുന്ന ചേഞ്ച്. Now go through the second one. My grandmother said to our neighbor, yesterday the postman delivered your letters here. ഇതിൻ്റെ ആൻസർ എങ്ങനെ വരും? The answer is my grandmother told our neighbor that the postman had delivered his letters there the previous day. അവിടെ ചേഞ്ചസ് വന്നിരിക്കുന്നത് സെഡ് എന്നുള്ളത് ടോൾഡായി, ദാറ്റ് കൺജങ്ഷൻ ദാറ്റ് അവിടെ ഇടയ്ക്ക് വന്നു. പിന്നെ ഡെലിവേർഡ് പാസ്റ്റ് ടെൻസ് പാസ്റ്റ് പെർഫെക്റ്റായി ഹാഡ് ഡെലിവേർഡായി. അത്രയും ചേഞ്ചസ് ആണ് ഇവിടെ വന്നേക്കുന്നത്. യുവർ ലെറ്റേഴ്സ് എന്നുള്ളത് ഹിസ് ലെറ്റേഴ്സ് ആയി. എന്നുള്ളത് ഹിയർ എന്നുള്ളത് ദേറായി. പിന്നെ യെസ്റ്റർഡേ എന്നുള്ളത് ദ പ്രീവിയസ് ഡേ എന്നായി. അത്രയും ചേഞ്ചസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നൗ ദ തേർഡ് വൺ. അമേയ സെഡ് ലതാ മങ്കേഷ്കർ വാസ് മൈ ഫേവറേറ്റ് സിംഗർ ടിൽ ലാസ്റ്റ് ഇയർ ബട്ട് നൗ ഇറ്റ് ഈസ് ശ്രേയ ഘോഷൽ. അതെങ്ങനെയാണ് ചേഞ്ച് വന്നേക്കുന്നത്? അമേയ സെഡ് ദാറ്റ് Lata Mangeshkar was her favorite singer till the previous year, but it was Shreya Ghoshal now. I repeat the answer. Ameya said that Lata Mangeshkar was her favorite singer till the previous year, but it was Shreya Ghoshal now.
Okay. Now the fourth one. Sumit said to Peter, "Don't touch the vessel, it's hot." And the answer, Sumit warned Peter to not touch the vessel as it was hot. അവിടെ റിപ്പോർട്ടിംഗ് വെർബ് വന്നേക്കുന്നത് വാണ്ട് ആണ്. കാരണം സുമിത് സെറ്റ് ടു പീറ്റർ ഡോണ്ട് ടച്ച് ദ വെസൽ, അത് ഒരു വാണിംഗ് ആണ് അവിടെ കൊടുക്കുന്നത്. സോ ദ റിപ്പോർട്ടിംഗ് വെർബ് ഇസ് വാണ്ട്. സുമിത് വാണ്ട് പീറ്റർ ടു നോട്ട് ടച്ച് ദ വെസൽ ആസ് ഇറ്റ് വാസ് ഹോട്ട്. ഫിഫ്ത്ത് വൺ. I said to my teacher, "Please explain this sum to me." I said to my teacher, "Please explain this sum to me." അവിടെ ഒരു റിക്വസ്റ്റ് ആണ്. സോ ആൻസർ ഈസ് I requested my teacher to explain that sum to me. I requested my teacher to explain that sum to me. Sixth one. Ashraf said, "Alas, we have won this match but lost the tournament." Sixth answer is Ashraf said sorrowfully. അവിടെ ഒരു എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആണ് അവിടെ അതിൻ്റെ റിപ്പോർട്ടിംഗ് വെർബ്. അതുകൊണ്ട് he said sorrowfully, വളരെ സങ്കടത്തോടെയാണ് പറഞ്ഞത്. Ashraf said sorrowfully that they had won that match but lost the tournament. Ashraf said sorrowfully that they had won that match but lost the tournament. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പറഞ്ഞു റിപ്പോർട്ടഡ് സ്പീച്ച് യൂസ് ചെയ്യുന്നത് സ്റ്റേറ്റ്മെൻറ്റ്സിന്, ഇൻറ്ററോഗേറ്റീവ് സെൻറ്റൻസസിന്, ഇംപറേറ്റീവ് സെൻറ്റൻസസിന്, എക്സ്ക്ലമേറ്ററി സെൻറ്റൻസസിന് ഒക്കെയാണ് നമ്മൾ റിപ്പോർട്ടഡ് സ്പീച്ച് യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഓരോ സെൻറ്റൻസും ഇംപറേറ്റീവ് സെൻറ്റൻസിന് എങ്ങനെയാണ് വന്നേക്കുന്നത്, എക്സ്ക്ലമേറ്ററി സെൻറ്റൻസിന് എങ്ങനെയാണ് ചേഞ്ച് വന്നേക്കുന്നതെന്ന് നമ്മുടെ ചാർട്ട് നോക്കി അതിൻ്റെ നിയമങ്ങളൊക്കെ പഠിച്ചിട്ട് ഇത് മനസ്സിലാക്കണം. ആ ചാർട്ടിൽ അത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ. Now read these sentences. Why did you stop? We asked the driver. Didn't Babu just wave his handkerchief and ask me to stop? He replied innocently. We know that interrogative sentences ask questions or request information. When we report questions, we use the declarative form without the question mark and with the appropriate reporting verb. So we know that interrogative sentences ask questions or request information. Interrogative sentences എന്ന് പറഞ്ഞാൽ questions ആയിരിക്കും. When we report questions, we use the declarative form without question mark and with the appropriate reporting verb. When we report interrogative sentences that have question words such as how, when, who, and so on, we use the same question word in reported speech. When we report interrogative sentences that have question words, interrogative sentences ആണെങ്കിൽ അതിൽ ക്വസ്റ്റ്യൻ വേർഡ്സ് സച്ച് ഹൗ, വെൻ, ഹൂ അങ്ങനെയുള്ളതുണ്ടെങ്കിൽ വി യൂസ് എ സെയിം ക്വസ്റ്റ്യൻ വേർഡ് ഇൻ ദ റിപ്പോർട്ടഡ് സ്പീച്ച്. ക്വസ്റ്റ്യൻ വേർഡ്സ് ഈ പറയുന്ന ക്വസ്റ്റ്യൻ വേർഡ്സ് ആണെങ്കിൽ ആണ് ക്വസ്റ്റ്യനിലുള്ളതെങ്കിൽ അതിനെ റിപ്പോർട്ടഡ് സ്പീച്ച് ആക്കുമ്പോഴത്തേക്ക് ആ ക്വസ്റ്റ്യൻ വേർഡ് ആൻസറിൽ റിപ്പീറ്റ് ചെയ്യും. എക്സാമ്പിൾ, റൂമി ആസ്ക്ഡ് ഇക്ബാൽ, വെൻ വിൽ യു സബ്മിറ്റ് ദ അസൈൻമെൻറ്റ്? ക്വസ്റ്റ്യൻ റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ റൂമി ആസ്ക്ഡ് ഇക്ബാൽ വെൻ ഹി വുഡ് സബ്മിറ്റ് ദ അസൈൻമെൻറ്റ്. വില്ലൊക്കെ വുഡ് ആവുന്നു. ഓക്കെ. When we report interrogative sentences that have a yes or no answer, we use the following words: if or whether. The auxiliary verbs, helping verbs, modal verbs may or may not be replaced. When we report interrogative sentences that have yes or no answer. ഇപ്പോൾ ഇൻട്രോഗേറ്റീവ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻസ് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ വി യൂസ് ദ ലിങ്കിങ് വേർഡ്സ് ഈഫ് ഓർ വെദർ. ഈഫ് അല്ലെങ്കിൽ വെദർ അവിടെ ലിങ്കിങ് വേർഡ്സ് ഈഫ് അല്ലെങ്കിൽ വെദർ അവിടെ ചേർക്കണം. ക്വസ്റ്റ്യൻ
ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അതിന് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ യെസ് ഓർ നോ ആൻസേഴ്സ് ആണ് വരുന്നതെങ്കിൽ അത് അവിടെ if അല്ലെങ്കിൽ വെദർ ചേർക്കണം. The auxiliary verbs, helping verbs, modal verbs may or may not be replaced. Amir said to Biju, "Do you play any games?" Amir asked Biju if he played any games. അതൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് അവിടെ if വന്നു. നെക്സ്റ്റ്, the teacher asked me, "Will you take these books to the staff room?" ഇതൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് the teacher asked me if I would take those books to the staff. സോ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസസിൽ എങ്ങനെയാണ് റിപ്പോർട്ടഡ് സ്പീച്ചിൽ ചേഞ്ചസ് വരുന്നത് നമ്മൾ ഇപ്പോൾ നോക്കി. സോ വി ആർ ഗോയിങ് ടു ഡു ദ സെക്കൻഡ് സെറ്റ് ഓഫ് എക്സസൈസസ്. സെക്ഷൻ ബി. ശ്രേയ സെഡ് ടു ഹർ കസിൻ, "ഡു യു ലൈക്ക് ജീൻസ്?" അത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. ആൻസർ എങ്ങനെ വരും? ശ്രേയ ആസ്ക്ഡ് ഹർ കസിൻ വെദർ ഷീ ലൈക്ഡ് ജീൻസ്. ഇവിടെ വെദർ അല്ലെങ്കിൽ ഈഫ് ചേർക്കാം. അനീറ്റ ആസ്ക്ഡ്, "When will we go to Dhriti's house?" Answer is Anita asked when they would go to Dhriti's house. അതൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ അല്ല, അതുകൊണ്ടാണ് ഇവിടെ ഈഫ് അല്ലെങ്കിൽ വെദർ വരാത്തത്. തേർഡ് വൺ. മൈ അങ്കിൾ ആസ്ക്ഡ് മീ, "Will you teach me how to play chess?" മൈ അങ്കിൾ ആസ്ക്ഡ് മീ വെദർ അല്ലെങ്കിൽ ഇഫ് ഐ വുഡ് ടീച്ച് ഹിം ഹൗ ടു പ്ലേ ചെസ് എന്നാണ് ആൻസർ വരുന്നത്. ഈഫ് അല്ലെങ്കിൽ വെദർ ചേർക്കാവട്ടെ. ഫോർത്ത് വൺ. ഹീ സെഡ് ടു ദ പോലീസ്മാൻ, "How far is the town hall?" Answer is he asked the policeman how far it was to the town hall. അങ്ങനെയാണ് അതിൻ്റെ ആൻസർ വരുന്നത്. ഫിഫ്ത്ത് വൺ. വിജയ് സെഡ് ടു ഹിസ് ഫ്രണ്ട്, "Who is participating in the debate tomorrow?" Answer is Vijay asked his friend who was participating in the debate the next day. അവിടെ ആ ക്വസ്റ്റ്യൻ വേർഡ് ഹൂ വന്നതുകൊണ്ട് അത് റിപ്പീറ്റ് ചെയ്ത് വന്നു ആൻസറിൽ. റിപ്പോർട്ടഡ് സ്പീച്ച് ആക്കിയപ്പോഴത്തേക്ക് അവിടെ ഹൂ റിപ്പീറ്റ് ചെയ്ത് വന്നു. അങ്ങനെ പറഞ്ഞ് നമ്മൾ ആ നിയമത്തിൽ പഠിച്ചതാണത്. സിക്സ്ത് വൺ. ബിറ്റു സെഡ് ടു ഹിസ് മദർ, "Where is my school uniform?" Answer is Bittu asked his mother where his school uniform was. അപ്പോൾ ഇങ്ങനെ ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇൻട്രോഗേറ്റീവ് ക്വസ്റ്റ്യൻസിൽ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ വെദർ അല്ലെങ്കിൽ ഈഫ് ചേർക്കണം. ഇൻട്രോഗേറ്റീവ് ക്വസ്റ്റ്യൻസിൽ ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ടഡ് സ്പീച്ചിലാക്കുമ്പോൾ ആ ക്വസ്റ്റ്യൻ വേർഡ് റിപ്പീറ്റ് ചെയ്ത് വരും. പിന്നെ ബാക്കിയുള്ള ചേഞ്ചസുകൾ ശ്രദ്ധിക്കണം. Now the vocabulary section. Read this sentence. We looked far and wide for a suitable location. അവിടെ far and wide എന്നുള്ളത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. Far and wide means over a large area. അതാണ് അതിൻ്റെ മീനിങ്. This is a binomial expression. ഈ എക്സ്പ്രഷൻ പറയുന്നത് binomial expressions എന്നാണ്. A binomial expression is a pair of words that are always used together in the same order and which have a fixed meaning. A binomial expression usually has two words joined by a conjunction such as and, or, and so on. അപ്പോൾ ഒരു ബൈനോമിയൽ എക്സ്പ്രഷൻസ് എന്ന് പറഞ്ഞാൽ a pair of words that are always used together. ഒരു pair of words ഒരുമിച്ച് ഉപയോഗിക്കുന്നു. അതിന് which have a fixed meaning. അതിനൊരു പ്രത്യേക അർത്ഥമുണ്ടാവും. അത് യൂഷ്വലി it will be two words joined by a conjunction. ഈ രണ്ട് വേർഡ്സിൻ്റെ ഇടയ്ക്ക് ഒരു കൺജങ്ഷൻ, അതായത് ആൻഡ് ഓർ അതുപോലുള്ള കൺജങ്ഷൻസ് ഉണ്ടാവും. അതാണ് ബൈനോമിയൽ എക്സ്പ്രഷൻസ്. Rewrite these sentences by replacing the words in color with the correct expressions from the box. A set of exercises ചെയ്യാനാണ്. അതിൽ നമ്മൾ സെൻറ്റൻസ് വായിച്ചിട്ട് കൊടുത്തിരിക്കുന്ന അതിൽ ആ ബൈനോമിയൽ എക്സ്പ്രഷൻസിന് ചേരുന്ന കറക്റ്റ് അതിന് പറ്റിയ മീനിങ്സ്, അതിന് പറ്റിയ വേർഡ്സ് സെലക്ട് ചെയ്യുക ഫ്രം ദ ബ്ലൂ ബോക്സ്. ഓക്കെ. ഈ ഓരോ സെൻറ്റൻസിലും ഓരോ എക്സസൈസിലും കൊടുത്തിരിക്കുന്ന ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന വേർഡ്സിന് പറ്റിയ ബൈനോമിയൽ എക്സ്പ്രഷൻസ് സെലക്ട് ചെയ്യണം. ആ ബ്ലൂ ബോക്സിൽ നമ്മൾ സെലക്ട് ചെയ്യണം. അതാണ് ആ സെറ്റ് ഓഫ് എക്സസൈസ് പറയുന്നത്. ഫസ്റ്റ് വൺ. ദ പോലീസ് സെർച്ച്ഡ് ഓവർ എ ലാർജ് ഏരിയ ഫോർ ദ ബോയ് ഹു വാസ് മിസ്സിങ്. അതിന് പറ്റിയ കറക്റ്റ് ബൈനോമിയൽ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് ഫാർ ആൻഡ് വൈഡ് ആണ്.
അത് ഓൾറെഡി അവിടെ ആൻസർ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് വൺ ഈസ് ദ ചിൽഡ്രൻസ് റൂം വാസ് thoroughly cleaned by the time the parents arrived. ആ thoroughly cleaned എന്ന് പറ്റിയ വേർഡ്സിനുള്ള ബൈനോമിയൽ എക്സ്പ്രഷൻ ഏതാണ്? അതിനകത്ത് നിന്ന് സെലക്ട് ചെയ്യണം. സ്പിക്ക് ആൻഡ് സ്പാൻ, അതാണ് സെക്കൻഡ് വൺ. thoroughly cleaned എന്നുള്ളതിന് പറ്റിയ ബൈനോമിയൽ എക്സ്പ്രഷനാണ് സ്പിക്ക് ആൻഡ് സ്പാൻ. ഈ തേർഡ് വൺ, ഹാവ് യു കൺസിഡേർഡ് ദ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് ഓഫ് ലിവിങ് ഇൻ എ വില്ലേജ്? അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസിന് പറ്റിയ ബൈനോമിയൽ എക്സ്പ്രഷൻ പ്രോസ് ആൻഡ് കോൺസ്. പ്രോസ് ആൻഡ് കോൺസ്. The fourth one, all my cousins are very busy with work, but we do meet each other occasionally. Occasionally എന്ന് പറ്റിയ അതിന് പറ്റിയ ബൈനോമിയൽ എക്സ്പ്രഷൻ now and then. Fifth one, the warden explained the rules that you should follow in the hostel. Rules that you should follow എന്ന് പറ്റിയതിനുള്ള ബൈനോമിയൽ എക്സ്പ്രഷൻ do's and don'ts. Do's and don'ts. Sixth one, Aman's scooter is quite old and shows signs of damage caused by long use. Damage caused by long use. അതിന് പറ്റിയ ബൈനോമിയൽ എക്സ്പ്രഷൻ ഏതാണ്? wear and tear. Seventh one, I need to clean up my desk. The drawers are full of various small unimportant items. Various small unimportant items. അതിന് പറ്റിയ കറക്റ്റ് ബൈനോമിയൽ എക്സ്പ്രഷൻ ഏതാണ്? ഓഡ്സ് ആൻഡ് എൻസ്. അതാണ് അതിന് പറ്റിയ കറക്റ്റ് ബൈനോമിയൽ എക്സ്പ്രഷൻ, ഓഡ്സ് ആൻഡ് എൻസ്. ഇനി എയ്ത്ത് വൺ, ദിസ് bus runs first in one direction and then in the other from the bus stop to the railway station. First in one direction and then in the other. അതിന് പറ്റിയ ബൈനോമിയൽ എക്സ്പ്രഷൻ ഏതാണ്? ബാക്ക് ആൻഡ് ഫോർത്ത്. അതാണ് അതിന് പറ്റിയ ബൈനോമിയൽ എക്സ്പ്രഷൻ. So go through the exercises we have seen and go through the charts I have given you regarding reported speech. Okay, so that's all about the grammar and vocabulary sections from chapter 12. Okay, see you in the next class. Thank you. Goodbye.